ട്രാവൽ വിത്ത് ഫെയ്ത്തിൻ്റെ 2020 ജാനുവരി 1 പുതിയൊരു യാത്ര ഇവിടെ ആരംഭിക്കുകയാണ് നമ്മൾ. ട്രാവൽ വിത്ത് ഫെയ്ത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പൂപ്പാറയിലാണ് നിൽക്കുന്നത്. രാവിലെ ഒരു 7:30 ആയിട്ടുള്ളൂ. നല്ല തണുപ്പായിരുന്നു. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ പോലെ നല്ല തണുപ്പ് തന്നെയായിരുന്നു. എന്ന് വെച്ചാൽ നേരം വെളുത്തുന്ന സമയത്ത് നമുക്ക് മുറി പോലും നല്ല തണുപ്പ്. മുറി എന്ന് പറയാൻ നമ്മൾ മേഴ്സിയുടെ അമ്മയുടെ വീട്ടിലാണ് സ്റ്റേ ചെയ്യുക. ചെറിയൊരു ഓടുമ്പര, അടിപൊളി പണ്ടത്തെ സ്റ്റൈലിലുള്ള ഒരു ഓടുമ്പരയൊക്കെയാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ കിടന്ന് ഉറങ്ങിയതൊക്കെ. അപ്പോൾ ഇന്നലെ നമ്മൾ രാത്രി നെടുങ്കണ്ടം വന്ന് നെടുങ്കണ്ടത്തുനിന്ന് അവിടുത്തെ ആവശ്യം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഒരു 10-10:30 മണി ഫുള്ളി പൂപ്പാറയിൽ വന്നാണ് കിടന്നുറങ്ങിയതൊക്കെ. രാവിലത്തെ തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പ് തന്നെയായിരുന്നു. നേരം വിളിക്കാറായപ്പോഴേക്കും നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം ഇവിടുത്തെ ഞാൻ സ്ഥലവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇത് നമ്മുടെ കാറ് ഇവിടെ ഇട്ടേക്കുന്ന സ്ഥലമാണ്. കാറ് കണ്ടാൽ തന്നെ അറിയാൻ പറ്റുന്നത് ഇന്നലത്തെ മഞ്ഞിൻ്റെ കാടിനെ കണ്ട് ഫ്രണ്ട് കയറി മൊത്തം ഇതായി കിടക്കണതാണ്. കേട്ടോ, തേയിലത്തോട്ടത്തിൻ്റെ നടുക്കാണ് നമ്മൾ വന്ന വഴി. ഇതാ കാണുന്ന മലയുടെ അപ്പുറത്താണ് ബോഡിമേട്ട്. നമ്മൾ ഈ പൂപ്പാറ ജംഗ്ഷനിൽ നിന്നാണ് ബോഡിമേട്ട് തേനി കമ്പൊക്കെ പോണത്. ഇപ്പോൾ ഈ താഴത്തേക്ക് കാണുന്ന ചാല് പോലെ വെട്ടിയേക്കുന്നതാണ് വഴി. ആ വഴി കൂടിയാണ് നമ്മൾ കാറ് കയറ്റിക്കൊണ്ട് വന്നത് സ്ഥലമൊക്കെ. ഫുൾ തേയിലത്തോട്ടമാണ്. തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടി ഈ വഴി ഇങ്ങനെ വന്നിട്ടാണ് നമ്മൾ ഇപ്പോൾ നമ്മൾ വീട്ടിലേക്ക് ഇറങ്ങിപ്പോണ വഴിയൊന്ന് കാണിച്ചു തരാം. നമ്മൾ കാറിട്ടേക്കണ അതിലെ കൂടി അടുത്തന്നെ നമ്മൾ ഇവിടം വരെ വണ്ടി പോവുള്ളൂ നമ്മുടെ. പിന്നെ നമ്മൾ 100 മീറ്ററോളം താഴത്തേക്ക് ഇറങ്ങിപ്പോയാലാണ് നടന്നു പോകാനുള്ള വഴിയുള്ളൂ. ഏരിയയിൽ കുറേ വീടുണ്ട് കേട്ടോ. നമ്മൾ പണ്ടൊരു വീഡിയോയിൽ പുഴയിലൊക്കെ ഒന്ന് കുളിക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇട്ടേക്കാം അതിൻ്റെ ലിങ്ക്. കാണാത്തൊരാൾ കയറി കണ്ടു നോക്കുക. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഒരു നടന്നു പോകാനുള്ള വഴിയുള്ളൂ. ഇവിടുന്ന് ഇതൊന്നും കാടല്ല കേട്ടോ, ഇതൊക്കെ ഓരോരുത്തരുടെ തോട്ടങ്ങളാണ്. ഇവിടെ കുരുമുളകുണ്ട്, ഏലമുണ്ട്. നടന്നു പോകാനുള്ള വഴി മാത്രമേ ഉള്ളൂ ഈ വഴി. ആ പുഴ ഈ വഴിയുടെ ഏറ്റവും താഴത്തായിട്ടാണ്. ഈ കാണുന്ന കുറ്റിച്ചെടിയാണ് ഏലം ഉണ്ടാവണത്. ഈ ഏലത്തിൻ്റെ ഏലക്ക ഉണ്ടാവണതെന്ന് പറയുന്നത് ഇത് ഈ കുരുവാണ്. ഇത് ഏലത്തിൻ്റെ പൂവ് കുരു മൂത്ത് ഉണങ്ങി കഴിയുമ്പോഴാണ് ഏലക്ക ആവണത്. ഇത് വേരിൻ്റെ അടിയിലായിട്ടാണ് ഉണ്ടാവണത്. ഇതൊക്കെ ഇവിടെ വന്നാലേ കാണാൻ പറ്റുള്ളൂ നമുക്ക്. നമ്മുടെ അവിടെയൊന്നും ഇല്ലാത്തൊരു സംഭവം തന്നെയാണ്. ഇവിടെയൊക്കെ നിറച്ച് ഏലത്തിൻ്റെ ഇങ്ങനെ നട്ടേക്കുന്നതാണ് ഇവിടെയൊക്കെ. ഇനിയിപ്പോൾ നമുക്ക് വീടിൻ്റെ കാഴ്ചയിലേക്ക് പോകാം. വീടിൻ്റെ ഫ്രണ്ടിലുള്ള പൂക്കളൊക്കെ ഉണ്ടത്.
ഇതാണ് വീട്. ജീപ്പാണ് ഇവിടുത്തെ ആൾക്കാരുടെ മെയിൻ വണ്ടി എന്ന് പറയുന്ന ജീപ്പാണ്. ഇവിടെ പിന്നെ നല്ല തണുപ്പാണെങ്കിലേ ഇടയ്ക്കിടയ്ക്ക് ഒരു കാറ്റ് വരും. ആ കാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേക ഒരു ഇത് തന്നെയാണ്. നമ്മൾ ഇന്നലെ രാത്രി വന്ന വഴിയാണ്. രാത്രി തേയിലക്കാട്ടിൻ്റെ നടുക്കിൽ കൂടിയുള്ള റോട്ടിൽ കൂടിയാണ് നമ്മൾ വന്നത്. ഇതാണ് ഇങ്ങോട്ടുള്ള വീട്ടിലേക്കുള്ള വഴി. തേയിലത്തോട്ടത്തിൽ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ തേയില പറിക്കാൻ വേണ്ടി ഇവിടെ പണിക്കാരൊക്കെ വന്നിട്ടുണ്ട്. സമയം ഇപ്പോൾ ഏതാണ്ടും 10 മണി ആയിട്ടുണ്ട്. തേയില ഇപ്പം എല്ലാവരും വിളിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്.
ലെഫ്റ്റിലേക്ക് നമ്മൾ തിരിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ബോഡിയുമായിട്ട് തേനി കമ്പം റോട്ടിലേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോവുക. അല്ല നമ്മൾ നേരെയാണ് പോകണമെങ്കിൽ ചിന്നക്കനാൽ ദേവികുളം വഴി മൂന്നാർ ടൗണിൽ ചെല്ലുക. അല്ല നമുക്ക് ഈ ഇവിടുന്ന് തന്നെ ലെഫ്റ്റിലേക്കൊരു ടേണിംഗ് ഉണ്ട്, അത് രാജാക്കാട് വഴി നമുക്ക് അടിമാലിയിലേക്ക് പോവാം. നമ്മളിപ്പോൾ റിപ്പിൾ വാട്ടർഫാൾസിലാണ്. ഇവിടെ കയറാനായിട്ട് ഒരാൾക്ക് 10 രൂപയാണ്. ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ള റൂട്ട് ഞാൻ പറഞ്ഞുതരാം. അടിമാലി സൈഡിൽ നിന്ന് വന്നവരാണെങ്കിൽ കല്ലാർകുട്ടി രാജാക്കാട് റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ട് എത്താം. അല്ല മൂന്നാർ സൈഡിൽ നിന്ന് വന്നവരാണെങ്കിൽ കുഞ്ചിത്തണ്ണി വഴി തിരിഞ്ഞ് വെള്ളത്തൂവൽ റൂട്ടിലൊക്കെ കയറിയിട്ട് ഇവിടെ എത്താം. അപ്പം എന്തായാലും മൂന്നാർ വന്നവർക്ക് തീർച്ചയായിട്ടും കാണാൻ പറ്റിയൊരു നല്ലൊരു പ്ലേസാണിത്. ഒരുപാട് പേര് ഇത് കാണാതെ മിസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുവരെയായിട്ടും കാണാത്തവരാണെങ്കിൽ ഇതൊന്ന് വന്ന് കണ്ട് എൻജോയ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ്.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക.